എല്ലാവർക്കും നൈനോസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു മേക്കപ്പ് വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാനൊരു മേക്കപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഭംഗിയായില്ല, കുളമായി, മോശമായി, വൃത്തികേടായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും സത്യമാണ് അവർ പറഞ്ഞത്. കാരണം ആ ടൈമിൽ എനിക്ക് മേക്കപ്പിനെ കുറിച്ച് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിച്ച് മേക്കപ്പ് തനിയെ ചെയ്തത്. അതിൽ ഞാൻ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു അതൊരു മേക്കപ്പ് പരീക്ഷണമാണെന്ന്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞു ഞാൻ കുറച്ച് രണ്ട് മൂന്നാലഞ്ച് പ്രാവശ്യത്തിൽ കൂടുതലൊക്കെ ഞാൻ മേക്കപ്പ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ കുറച്ചൊരു പൊടിക്ക് ഡെവലപ്പായി എന്നൊരു ചെറിയൊരു വിശ്വാസം. അപ്പോഴും കുറച്ചുപേർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി കുഴപ്പമില്ല, സാരയില്ല, ആദ്യമായിട്ടുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. അപ്പൊ കുറച്ചൊക്കെ കുറെ പേരുടെയൊക്കെ മേക്കപ്പ് എങ്ങനെ ചെയ്യണം എന്നുള്ള വീഡിയോസ് ഒക്കെ കണ്ട് അത് മനസ്സിലാക്കിയിട്ട് ഒന്നും കൂടി നല്ല രീതിയിൽ ചെയ്ത് നോക്കണം, എന്നിട്ട് അതൊരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് കുറച്ചുപേർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഞാൻ പറഞ്ഞധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഓൾ എന്നുള്ള ഒരു ഓപ്ഷൻ വരും, അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റൂ. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റൂ. അപ്പോ ആരെ നിർബന്ധിപ്പിച്ചിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്താ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഞാനിവിടെ എന്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ ആദ്യം യൂസ് ചെയ്യുന്നത് ടോണറാണ്. നിങ്ങൾക്ക് ടോണറിന് പകരം വേണമെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിലും യൂസ് ചെയ്യാം. ഇതിന്റെ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിന്റെ ഒക്കെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാമല്ലോ, അതിനു വേണ്ടിയിട്ടാണേ. അപ്പൊ എന്തായാലും ഞാൻ ടോണർ ഒന്ന് അപ്ലൈ ചെയ്യട്ടെ. ഞാൻ ടോണർ അപ്ലൈ ചെയ്തു. ഇനി ജസ്റ്റ് ഇതൊന്ന് അബ്സോർബ് ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ദേ നമ്മുടെ ടോണറൊക്കെ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മോയ്സ്ചറൈസിംഗ് ക്രീം പുരട്ടുക എന്നുള്ളതാണ്. ഞാനിവിടെ കുറച്ച് നാളുകളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാ നമ്മുടെ ഗുഡ് വൈബ്സിന്റെ റോസ് ഹിപ്പിന്റെ മോയ്സ്ചറൈസിംഗ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് നല്ലൊരു മോയ്സ്ചറൈസിംഗ് ക്രീമാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് ഞാൻ മോയ്സ്ചറൈസിംഗിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പൊ ഞാൻ മോയ്സ്ചറൈസിംഗ് ക്രീമും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺസ്ക്രീൻ ആണ്. ഇതും ഞാൻ ഗുഡ് വൈബ്സിന്റെ തന്നെ സൺസ്ക്രീൻ ആണ് എടുക്കുന്നത്. ഇതിന്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാവേ. എല്ലാ പ്രോഡക്റ്റിന്റെയും ലിങ്ക് ഞാൻ ഇടുന്നതായിരിക്കും. ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം മുഖത്തേക്ക്. അപ്പൊ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു. ഇനി ഞാനൊരു ലിപ് ബാമും കൂടി ഇടുന്നുണ്ട്. ഇത് മെബലൈന്റെ പിങ്ക് ലിപ്സ് ആണ്. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാല് പ്രൈമറാണ്. ദാ ഈ പ്രൈമറും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അപ്പൊ ഞാൻ പ്രൈമർ അപ്ലൈ ചെയ്തു. ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ കറക്ടറാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഷെയ്ഡായിരുന്നു. അപ്പൊ അത് ഭയങ്കര വലിയ എന്തോ ഒരു കുട്ടി അടിച്ച വലിയ കളർ പോലെ ആയിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഞാൻ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഞാൻ കളർ കറക്ടറായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതിങ്ങനെ ഞാൻ എന്റെ മുഖത്തിങ്ങനെ ഫുള്ള് ഇങ്ങനെ അപ്ലൈ ചെയ്യും കേട്ടോ. ചെറിയൊരു പോഷൻ മാത്രമല്ല, എല്ലായിടത്തും ഞാൻ ഇത് തന്നെ ഈ ഒരു ഓറഞ്ച് കളർ തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് എന്താ
അപ്പൊ കൺസീലർ ഞാൻ എന്റെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാല് ഫൗണ്ടേഷൻ ആണ്. അപ്പൊ നമുക്കിനി ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. അപ്പൊ ഞാൻ ഫൗണ്ടേഷൻ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം അബദ്ധം പറ്റിയത് കൊണ്ട് തന്നെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഈ ഫൗണ്ടേഷനും കൂടി നമുക്ക് നമ്മുടെ മുഖം മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഫൗണ്ടേഷൻ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞു, അത് കംപ്ലീറ്റ് ആക്കി. അപ്പൊ ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കോമ്പാക്ട് പൗഡറാണ്. എനിക്കത് യൂസ് ചെയ്യുമ്പോൾ എന്തോ വലിയ പുട്ടിയിട്ട പോലെ, എന്തോ വലിയ എന്തോ ഉള്ള പോലെ എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല എനിക്കത്, സത്യം പറയാനോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ബ്ലൂ ഹെവന്റെ കോമ്പാക്ട് പൗഡർ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് അതിന്റെ ബ്രാൻഡ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല കേട്ടോ, ഇത്രയൊക്കെ മേക്കപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് അതും കൂടി മുഖത്തേക്ക് ഇടുമ്പോഴത്തേക്ക് വലിയ പുട്ടി അടിച്ച ഒക്കെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല. അപ്പൊ ഇത്രയും കഴിഞ്ഞു. ഇനി അടുത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഐബ്രോ ഒന്ന് എഴുതി കൊടുക്കണം. ഞാൻ അതിന് എന്റെ ഐബ്രോ പെൻസിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ ഈ ഭാഗത്തൊന്നും അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ ഈ സെന്റർ പോർഷനിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ജസ്റ്റ് ഒരു ഷേപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നതേ ഉള്ളേ. ഈ സെന്റർ പോർഷനിൽ മാത്രം ഞാൻ ഒരു ഐബ്രോ പെൻസിൽ വെച്ച് വരച്ചിട്ട് അതിനുശേഷം ഒരു ബ്രഷ് കൊണ്ട് അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പെരുകോ എഴുതി കംപ്ലീറ്റ് ആക്കി. ഇനി ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മൾ നേരത്തെ എടുത്തു വെച്ചില്ല ഈ ഒരു കളറിലെ കൺസീലർ, അത് ജസ്റ്റ് ഞാന് ഒരു ബ്രഷിനകത്ത് അപ്ലൈ ചെയ്തിട്ട് എന്റെ ഞാനിപ്പോ ആ എഴുതിയ പെരുകത്തിന്റെ അടിയിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു പെരുകത്തിന് ആ ഒരു ഷേപ്പ് തോന്നാൻ വേണ്ടിയിട്ടാണേ, ഒരുപാടൊന്നുമില്ല കുറച്ച് മാത്രം. അപ്പോ പിരികവും എഴുതി കഴിഞ്ഞു. ഇനി അടുത്ത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാല് നമുക്ക് ഐ ഷാഡോ ഇടണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഐ ഷാഡോ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഈ വയലറ്റ് കളറാണ് കേട്ടോ എനിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ജസ്റ്റ് ബേസ് മാത്രം വയലറ്റ് കൊടുത്തിട്ട് ബാക്കി എന്റെ ഫേവറേറ്റ് ഗോൾഡൻ കളറും കൂടി അതിന്റെ മുകളിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ്. അപ്പൊ ഞാൻ ആദ്യം ഈ വയലറ്റ് കളറാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം ഇതിന്റെ മുകളിൽ കൂടി തന്നെ ഞാൻ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടി അപ്ലൈ ചെയ്യുവാണേ. ഞാൻ വൈകുന്നേരം കാണാം.
ഓക്കെ അതും കഴിഞ്ഞു ഞാൻ ഐ ഷാഡോ യൂസ് ചെയ്ത് കഴിഞ്ഞു ഇനി അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് ഉൾഭാഗം എഴുതണം അതിനു വേണ്ടിയിട്ട് ഞാൻ ഐടെക്സിന്റെ കൺമഷിയാണ് കേട്ടോ എടുത്തേക്കുന്നത് ഇനി അടുത്തത് ഐലൈനർ ആയിരുന്നു ഞാൻ ഐലൈനർ ഓൾറെഡി ഒരു ഐലൈനർ എഴുതുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അപ്പൊ അതിൽ കുറച്ച് കട്ടിയായിട്ടായിരുന്നു കണ്ണ് എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പൊ അതിൽ കുറെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റായിട്ട് നൈസായിട്ട് ഒന്നും കൂടി ഒന്ന് എഴുതുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അതും കൂടി ഇതിനകത്ത് ഞാൻ ചെയ്യട്ടെ അതുകൊണ്ട് തന്നെ കട്ടിയില്ലാതെ ചെറുതായിട്ട് മാത്രമേ ഞാൻ എഴുതി കൊടുക്കുന്നുള്ളൂ അപ്പൊ ഞാൻ കണ്ണൊക്കെ എഴുതി കംപ്ലീറ്റ് ആക്കി ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മസ്കാരയാണ് അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ ഞാൻ മസ്കാര അപ്ലൈ ചെയ്തു കഴിഞ്ഞു ഇനി അപ്ലൈ ചെയ്യാനുള്ളത് ലിപ്സ്റ്റിക് ആണ് അത് ഞാൻ ഇവിടെ ഒരു റെഡ് കളറാണ് ലിപ്സ്റ്റിക് എടുത്തു വെച്ചിരിക്കുന്നത് ഞാൻ ലൈറ്റ് ആയിട്ട് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ അപ്പൊ ഞാൻ മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഇനി എനിക്ക് മുടിയും കൂടി ഒന്ന് കെട്ടിക്കൊടുക്കണം ഞാൻ അതും കൂടി ഒന്ന് ചെയ്യട്ടെ ഞാന് മുടി നേരത്തെ തന്നെ ഉടക്കൊക്കെ എടുത്ത് കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഇനി ഇങ്ങനെ അല്ല കേട്ടോ ഞാൻ വകുപ്പ് എടുക്കുന്നത് നേർ വകുപ്പാണ് ഞാൻ ഇനിയിപ്പോ എടുക്കാൻ പോകുന്നത് ഇവിടുന്ന് ഈ ഇത്രയും ഭാഗത്തുനിന്ന് ബാക്കിലോട്ട് ഞാനൊരു പോർഷൻ എടുത്ത് ജസ്റ്റ് അവിടെ നിന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് Thank you.
ഈ ഫ്രണ്ടിലുള്ള മുടി ഞാൻ ജസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ പിരിച്ചു വെക്കാണ് ചെയ്യുന്നത്. അത് ഞാൻ ജസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടൊരു ക്ലിപ്പ് ഇങ്ങനെ കുത്തുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പിരിച്ചിട്ട് ഞാൻ ഈ ഒരു അറ്റത്ത് അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ക്ലിപ്പ് കുത്താൻ പോവാണ്. അപ്പോ മുടികെട്ടലും മേക്കപ്പും ഒക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊരു പൊട്ട് തൊടണം. എന്റെ ഫേവറേറ്റ് പൊട്ട് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പൊട്ട് നല്ല കവറിലൊക്കെ ഇരുന്ന കേട്ടോ. ഈ ഒരു പരുവത്തിലാക്കിയത് നൈനൂട്ടിയാണ്. നൈനൂട്ടിക്ക് പൊട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താണ്. എടുത്ത് നെറ്റിയിലൊക്കെ ഇങ്ങനെ ഫുൾ നെറ്റിയിലും പൊട്ട് തൊട്ട് ഇരിക്കും. അങ്ങനെ അവള് കുളമാക്കിയതാണ്. ഞാൻ ഇപ്പൊ എടുത്ത് പാത്ത് വെച്ചേക്കും അവള് കാണാതെ. അവള് കണ്ടു കഴിഞ്ഞാൽ ഈ പൊട്ട് എനിക്ക് ഇതുപോലെ കിട്ടത്തില്ല. ഞാൻ പൊട്ട് തൊടട്ടെ. പൊട്ട് തൊട്ടു. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സിന്ദൂരം ഇപ്പൊ മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ് ആക്കി മുടി കെട്ടി കഴിഞ്ഞു. ഇനി അടുത്തത് ഞാൻ അമ്മയുടെ ഒരു സാരി എടുത്തു വെച്ചിട്ടുണ്ട് ഒന്ന് ഉടുക്കാനായിട്ട്. അത് മാത്രമല്ല കമ്മലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഞാൻ ഓടി വരാവേ. ഇത്രയേ ഉള്ളൂ എന്റെ മേക്കപ്പ് വീഡിയോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത മേക്കപ്പ് വീഡിയോയെക്കാട്ടിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു ലുക്കിൽ ഞാൻ ഇങ്ങനെ മേക്കപ്പ് ചെയ്തത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ ഈ മേക്കപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ് ഇനിയും ചെയ്യാനുണ്ടെങ്കിൽ എന്താ നിങ്ങൾ അതും കൂടി ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോഴേ എനിക്ക് അറിയത്തുള്ളൂ എന്തൊക്കെ കുറവുകളുണ്ട്, അതൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് പിന്നെയും അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് നിങ്ങളുടെ കമന്റിലൂടെ മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്യണം. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.